Jai Hind, dear children. Welcome to today's class. In this class, we will revise the term 2 text. We will revise the portions. We will no 1 to 100 numbers and number name. Will we begin? Very good. We will begin number name. Let's start our class. Number names. 1. O-N-E. 1. 2. T-W-O. 2. 3. T-H-R-E-E. 3. 4. F-O-U-R. 4. 5. F-I-V-E. 5. 6. S-I-X. 6. 7. S-E-V-E-N. 7. 8. E-I-G-H-T. 8. 9. N-I-N-E. 9. 10. T-E-N, 10. Next number name, 11. E-L-E-V-E-N, 11. 12. T-W-E-L-V-E, 12. 13. T-H-I-R-T-E-E-N, 13. 14. F-O-U-R-T-E-E-N, 14. 15. F-I-F-T-E-E-N, 15. 16. S-I-X-T-E-E-N. 16. 17. S-E-V-E-N-T-E-E-N. 17. 18. E-I-G-H-T-E-E-N. 18. 19. N-I-N-E-T-E-E-N. 19. 20. T-W-E-N-T-Y. 20. 30. T-H-I-R-T-Y. 30. 40. F-O-R-T-Y. 40. 50. F-I-F-T-Y. 50. 60. S-I-X-T-Y. 60. 70. S-E-V-E-N-T-Y. 70. 80. E-I-G-H-T-Y. 80. 90. N-I-N-E-T-Y. 90. 100. H-U-N-D-R-E-D. 100. This number name, okay? Palladavana ingana repeat cheythu padichathu kondana teacher speed il paranju poyathu. Okay. 100 enda? 100 inde spelling enda? H-U-N-D-R-E-D. 100. Next we study counting by tens. Number name padichu kaiyittu naan padichathu enda? Counting by tens. 10. Alle? 20, 30, 40, 50, 60, 70, 80, 90, 100. Ellavarku ariyalle counting by tens. 1 10 is 10. 2 tens are 20. 3 tens are 30. 4 tens are 40. 5 tens are 50. 6 tens are 60. 7 tens are 70. 8 tens are 80. 9 tens are 90. 10 tens are 100. Okay? Tens um ones um engane count cheythu ezhuthunnu ennu nokkam. Okay? 2 tens and 5 ones. 2 tens um 5 ones um cherumbe ede number aagune parane. 2 tens and the 20. Alle? 20. Then 5 ones. Kando? 5 ones. Apa ethi number aayi? 25. 2 tens um 5 ones in cherumbo 25 and the number aayi. Next in oike? 9 tens and 3 ones. 9 tens and 3 ones. 9 tens and the ethi number aayi? 90. Alle? 90. Then 3 ones. 9 tens and 3 ones cherumbo 93 in the number I. Then 6 tens and 8 ones. 6 tens and the number I. 60. Alle? 60. Then 8 ones. Ini, one number thanna, ladhi letra tens and ones unda nerudunna dengane anna oki ke. Eda I number? 42. Alle? 42. 40. 2. Apo 40 and the varayimbo?
four tens, alle? Then ones etraya? Two ones. Appo takando dash tens and dash ones. 42 എന്ന നമ്പറിൽ എത്ര ടെൻസും എത്ര വൺസും ആണ് ഉള്ളത് എത്ര ടെൻസ് ആണ് ഉള്ളത് 4 ടെൻസ് അല്ലേ 42 എന്ന നമ്പറിൽ 4 ടെൻസ് ആൻഡ് എത്ര വൺസ് ആ 2 വൺസ് കണ്ടോ 4 ടെൻസ് ആൻഡ് 2 വൺസ് മേക്ക് ദ നമ്പർ 42 നെക്സ്റ്റ് നമ്പർ ഈസ് 17 17 കണ്ടോ 17 എന്ന നമ്പറിൽ എത്ര ടെൻസും എത്ര വൺസും ആണ് ഉള്ളത് നോക്കിയേ കണ്ടോ ഇതാണ് ടെൻസ് 1 10 and 7 1 etra tens are ulle 1 10 kando 1 tens and 7 ones 1 10 um 7 ones um cherumbo 17 enna number aayi next number 65 65 kando 65 il etra tens etra ones are ulle 60 ennu parayumbo 6 tens alle kando tens inde avade 6 ennu ezhuthi 6 tens എത്ര വൺസ് ആ ഉള്ളേ 5 വൺസ് വൺസിന്റെ അടുത്ത് 5 എന്ന് എഴുതി 6 ടെൻസ് ആൻഡ് 5 വൺസ് മേക്ക് ദ നമ്പർ 65 അണ്ടർസ്റ്റാൻഡ് നെക്സ്റ്റ് നാം പഠിച്ചത് ആഫ്റ്റർ നമ്പർ എഴുതാനാണ് ആഫ്റ്റർ നമ്പർ എന്നാൽ എന്താണ് ഒരു നമ്പറിന് ശേഷം വരുന്ന നമ്പർ അല്ലേ ഒരു നമ്പർ കഴിഞ്ഞിട്ട് നമ്മൾ കൗണ്ട് ചെയ്യുമ്പോഴോ നമ്പർ ലൈനിലോ ഒരു നമ്പർ കഴിഞ്ഞിട്ട് വരുന്ന നമ്പർ ഒരു നമ്പറിന് ശേഷം വരുന്ന നമ്പറിനെയാണ് ആഫ്റ്റർ നമ്പർ എന്ന് പറയുന്നത് ലുക്ക് ദ എക്സാമ്പിൾസ് ദ നമ്പർ 47 ദ നമ്പർ കംസ് ആഫ്റ്റർ 47 ഈസ് 47 കഴിഞ്ഞ് വരുന്ന നമ്പർ ഏതാ 48 അല്ലേ ദ നമ്പർ കംസ് ആഫ്റ്റർ 47 ഈസ് 48 ഓക്കെ ദെൻ നെക്സ്റ്റ് നമ്പർ 18 18 ന്റെ ആഫ്റ്റർ നമ്പർ ഏതാന്ന് പറയാവോ ദ നമ്പർ കംസ് ആഫ്റ്റർ 18 ഈസ് യെസ് 19 അല്ലേ 18 കഴിഞ്ഞ് നമ്മൾ കൗണ്ട് ചെയ്യുമ്പോൾ 18 കഴിഞ്ഞ് വരുന്ന നമ്പർ ഏതാണ് 19 മനസ്സിലായോ നെക്സ്റ്റ് നമ്പർ 99 ദ നമ്പർ കംസ് ആഫ്റ്റർ 99 ഈസ് 99 കഴിഞ്ഞ് വരുന്ന നമ്പർ ഏതാ 100 കണ്ടോ 100 ദ ആഫ്റ്റർ നമ്പർ ഓഫ് 99 ഈസ് 100 next write the before number before number എന്ന് വെച്ചാൽ എന്താണ് അറിയോ പഠിച്ചിട്ടുണ്ടല്ലേ ഒരു നമ്പറിന്റെ തൊട്ട് ഫ്രണ്ടിൽ വരുന്ന നമ്പർ അല്ലേ ഒരു നമ്പറിന്റെ മുൻപിൽ വരുന്ന നമ്പറിനെയാണ് ബിഫോർ നമ്പർ എന്ന് പറയുന്നത് കൗണ്ട് ചെയ്യുമ്പോഴോ നമ്പർ ലൈനിലോ നമ്പറിന്റെ ഫ്രണ്ടിൽ മുൻപിൽ വരുന്ന നമ്പറിനെയാണ് ബിഫോർ നമ്പർ എന്ന് പറയുന്നത് നമുക്ക് എക്സാമ്പിൾസ് നോക്കാവോ നോക്കിയേ 57 57ന്റെ ബിഫോർ നമ്പർ ഏതാ 57ന്റെ കൗണ്ട് ചെയ്യുമ്പോൾ 57ന്റെ മുൻപിൽ വരുന്ന നമ്പർ ഏതാണെന്നറിയോ യെസ് വെരി ഗുഡ് 56 അല്ലേ 56 ആണ് 57ന്റെ ബിഫോർ നമ്പർ ഓക്കെ ദെൻ 22ന്റെ ബിഫോർ നമ്പർ ഏതാന്ന് പറയാവോ ഏത് നമ്പറിന്റെ ഫ്രണ്ടിലാണ് 22 വരുന്നത് ഏത് നമ്പർ കഴിഞ്ഞിട്ടാണ് 22 വരുന്നത് യെസ് 21 അല്ലേ 21 22 അപ്പോ 22ന്റെ ബിഫോർ നമ്പർ 21 ദെൻ നെക്സ്റ്റ് നമ്പർ 90 ബിഫോർ നമ്പർ അതായത് ആ നമ്പർ കഴിഞ്ഞിട്ടാണ് 90 വരുന്നത് ഏതായിരിക്കും അപ്പോ ആ നമ്പർ കൗണ്ട് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു നോക്കണം അപ്പൊ നിങ്ങളുടെ മൈൻഡിൽ വരും ഏത് നമ്പർ കഴിഞ്ഞിട്ടാണ് 90 വരുന്നത് അല്ലെങ്കിൽ 90യുടെ മുൻപിൽ വരുന്ന നമ്പർ 89 കേട്ടോ 89 ആണ് 90യുടെ ബിഫോർ നമ്പർ നെക്സ്റ്റ് റൈറ്റ് ദ ബിറ്റ്വീൻ നമ്പർ ബിറ്റ്വീൻ നമ്പർ എന്ന് പറഞ്ഞാൽ ടു നമ്പേഴ്സിന്റെ മിഡിലായിട്ട് വരുന്ന നമ്പർ അല്ലേ രണ്ട് നമ്പറിന്റെ ഇടയിൽ വരുന്ന നമ്പറിനെയാണ് ബിറ്റ്വീൻ നമ്പർ എന്ന് പറയുന്നത് റൈറ്റ് ദ ബിറ്റ്വീൻ നമ്പർ ഹിയർ ദ നമ്പേഴ്സ് ആർ 33 ആൻഡ് 35 33യുടെയും 35ന്റെയും ബിറ്റ്വീൻ ആയി വരുന്ന നമ്പർ ഇടയിൽ വരുന്ന നമ്പർ അപ്പൊ ആ നമ്പർ ഇങ്ങനെ കൗണ്ട് ചെയ്യും പോലെ പറഞ്ഞു നോക്കണം 33 നെക്സ്റ്റ് നമ്പർ യെസ് 34 അല്ലേ 34 ദെൻ 35 കണ്ടോ ഇതാണ് ബിറ്റ്വീൻ നമ്പർ ടു നമ്പേഴ്സിന്റെ ഇടയിൽ വരുന്ന നമ്പർ അപ്പൊ 33ക്കും
35 between ആയി വരുന്ന നമ്പർ ആണ് 34. Then 11-13. 11 എന്ന നമ്പറിനും 13 എന്ന നമ്പറിനും ബിറ്റ്വീൻ ആയി വരുന്ന നമ്പർ. ആ കൗണ്ട് ചെയ്യുമ്പോൾ ആ നമ്പേഴ്സ് പറഞ്ഞു നോക്കണം. 11 നെക്സ്റ്റ് വരുന്ന നമ്പർ ഏതാണ്? ആ 12 അല്ലേ? 12. അപ്പൊ 12 എഴുതുന്നു. 11-12-13. അപ്പൊ 11 എന്ന നമ്പറിനും 13 ബിറ്റ്വീൻ ആയി വരുന്ന നമ്പർ 12. ദെൻ 74-76. 74-നും 76-നും ബിറ്റ്വീൻ ആയി വരുന്ന നമ്പർ 74. നെക്സ്റ്റ് നമ്പർ യെസ് 75 അല്ലേ? 75. ദെൻ 76. അപ്പോൾ 74-76 ഈ ടു നമ്പേഴ്സിന്റെ ബിറ്റ്വീൻ നമ്പർ ഏതാണ്? 75. നെക്സ്റ്റ് റൈറ്റ് ദ അപ്രോപ്രിയേറ്റ് സൈൻ. കറക്റ്റ് സൈൻ യൂസ് ചെയ്യാനാണ്. ഏതൊക്കെ സിംബൽസാണ് നാം പഠിച്ചത്? ഗ്രേറ്റർ ദാൻ അല്ലേ, ലെസ് ദാൻ, ഈക്വൽ ടു. ഗ്രേറ്റർ ദാൻ സിംബൽ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? ഫസ്റ്റ് നമ്പർ, ടു നമ്പേഴ്സ് തരുമ്പോൾ ഫസ്റ്റ് നമ്പർ ബിഗർ നമ്പർ ആണെങ്കിൽ ഗ്രേറ്റർ ദാൻ സിംബൽ യൂസ് ചെയ്യുന്നു അല്ലേ. ഫസ്റ്റ് നമ്പർ സ്മോളർ നമ്പർ ആണെങ്കിൽ ലെസർ ദാൻ സിംബൽ യൂസ് ചെയ്യും. ടു സൈഡ്സും ഈക്വൽ നമ്പർ ആണെങ്കിൽ ഈക്വൽ അല്ലേ, ഈക്വൽ ടു സിംബൽ യൂസ് ചെയ്യും. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാവോ? നോക്കിയേ, ഫസ്റ്റ് നമ്പർ ഈസ് 29-70. 29-70 ഈ ടു നമ്പറിൽ 29-70 ബിഗ്ഗർ ആണോ സ്മോളർ ആണോ ഈക്വൽ ആണോ? 29-70 സ്മോളർ ആണ് അല്ലേ, ലെസർ ആണ്, ചെറിയ നമ്പർ ആണ്. അപ്പോ ഇവിടെ നാം യൂസ് ചെയ്യേണ്ട സിംബൽ ലെസ് ദാൻ സിംബൽ. ലെസ് ദാൻ സിംബൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്പർ ചെറിയ നമ്പറിന് നേരെ സിംബലിന്റെ മൗത്ത് ക്ലോസ്ഡ് ആയിരിക്കും. ഓക്കെ, ഇത് എങ്ങനെയാ റീഡ് ചെയ്യുന്നത്? 29 ഈസ് ലെസ് ദാൻ 70. വൺസ് മോർ, 29 ഈസ് ലെസ് ദാൻ 70. ഇവിടെ ലെസ് ദാൻ സിംബൽ യൂസ് ചെയ്ത് എന്തുകൊണ്ടാണ്? ഫസ്റ്റ് നമ്പറായ 29-70 ചെറുതായതുകൊണ്ടാണ് ലെസ് ദാൻ സിംബൽ യൂസ് ചെയ്തത്. അടുത്ത് നോക്കിക്കേ, 50-50 ടു സൈഡ്സും സെയിം നമ്പർ ആണ് അല്ലേ. അപ്പൊ ഏത് സിംബലാ യൂസ് ചെയ്യുന്നത്? യെസ് വെരി ഗുഡ്, ഈക്വൽ ടു. ഏത് സിംബലാണ്? ഈക്വൽ ടു. രണ്ട് സൈഡും സെയിം നമ്പർ ആണ്, അപ്പൊ യൂസ് ചെയ്യേണ്ട സിംബൽ ഈക്വൽ ടു. ലുക്ക് അറ്റ് ദ നെക്സ്റ്റ് എക്സാമ്പിൾ. 83-14 ടു നമ്പേഴ്സ് ആ, ഏതൊക്കെയാ? 83-14. അപ്പോ 83 എന്ന് പറയുന്ന നമ്പർ 14-നെക്കാളും സ്മോളർ ആണോ ഗ്രേറ്റർ ആണോ ഈക്വൽ ആണോ? യെസ് വെരി ഗുഡ്, 83 എന്ന് പറയുന്നത് ഗ്രേറ്റർ നമ്പർ ആണ് അല്ലേ, ഗ്രേറ്റർ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ യൂസ് ചെയ്യേണ്ട സിംബൽ ഗ്രേറ്റർ ദാൻ സിംബൽ. ഗ്രേറ്റർ ദാൻ സിംബൽ എന്ന് വെച്ചാൽ വലിയ നമ്പറിന് നേരെ സിംബലിന്റെ മൗത്ത് ഓപ്പൺ ആയിരിക്കും. വലിയ നമ്പർ, ബിഗർ നമ്പറിന് നേരെ സിംബലിന്റെ മൗത്ത് ഓപ്പൺ ആയിരിക്കും. ഇത് എങ്ങനെ നമ്മൾ റീഡ് ചെയ്യും? 83 ഈസ് ഗ്രേറ്റർ ദാൻ 14. വൺസ് അഗെയിൻ, 83 ഈസ് ഗ്രേറ്റർ ദാൻ 14. അണ്ടർസ്റ്റാൻഡ്? റൈറ്റ് ദ മിസ്സിംഗ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാല് കുറച്ച് നമ്പേഴ്സ് മിസ്സായി പോയിട്ടുണ്ട്, എഴുതിയിട്ടില്ല, ആ നമ്പേഴ്സ് എഴുതണം. നോക്കിയേ, ഹിയർ ഫസ്റ്റ് നമ്പർ ഈസ് 25. അടുത്ത നമ്പർ മിസ് ആണ്, ഏതാണ്? മിസ്സിംഗ് ആണ്. ഏത് നമ്പർ ആണ്? 25. നെക്സ്റ്റ് നമ്പർ 26 അല്ലേ, നെക്സ്റ്റ് നമ്പറും മിസ്സിംഗ് ആണ്. അപ്പോ 27. നെക്സ്റ്റ് 28. നെക്സ്റ്റ് നമ്പർ 29. അതിവിടെ ഉണ്ടല്ലേ, ഇങ്ങനെ വിട്ടുപോയ നമ്പർ, മിസ്സിംഗ് ആയ നമ്പർ എഴുതാൻ പഠിക്കണം. 25, 26, 27, 28, 29. അടുത്ത എക്സാമ്പിൾ നോക്കിക്കേ, 91. നെക്സ്റ്റ് നമ്പർ ഈസ് മിസ്സിംഗ്. ഏതാ നെക്സ്റ്റ് നമ്പർ? ഏതാ 91 കഴിഞ്ഞ് നെക്സ്റ്റ് നമ്പർ ഏതാ? 92 അല്ലേ, 92. ദെൻ 93. നെക്സ്റ്റ് നമ്പർ ഈസ് ഓൾസോ മിസ്സിംഗ്. ഏതാ അത്?
ഇതുപോലെ മിസ്സിംഗ് നമ്പറും എഴുതാൻ പഠിക്കുക. ടീച്ചർ ഇപ്പോൾ കാണിച്ചു തന്നതുപോലെ എല്ലാ ടോപ്പിക്കിൽ നിന്നും കുറച്ച് എക്സാമ്പിൾസ് എല്ലാവരും നിങ്ങളുടെ നോട്ട്ബുക്കിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് അത് ടീച്ചേഴ്സിന് സെൻഡ് ചെയ്യണം. എല്ലാവരും ചെയ്യുമോ? ഓക്കെ, ലെറ്റ്സ് വൈൻഡ് അപ്പ് ടുഡേയ്സ് ക്ലാസ്. സീ യു അഗൈൻ. ബൈ.